എല്ലാവർക്കും വെൽക്കം ബാക്ക് ടു ചിന്നൂസ് ചെറിയ പിക്സ്. ഇന്ന് വളരെ എളുപ്പത്തിൽ എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് വിസിലടിച്ചാൽ നമ്മുടെ മസാല റെഡിയാവും. അത്ര എളുപ്പത്തിലുള്ളൊരു സോയ ചങ്ക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ സോയ ചങ്ക്സ് മസാല ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോയ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടമാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സാധാരണ സോയ ചങ്ക്സ് സോഫ്റ്റ് ആകുന്നില്ല എന്നാണ് പരാതി, കുറച്ച് ചൂയ് ആയി പോകുന്നുവെന്ന്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് കിട്ടിയ സോയ അങ്ങ് ഭയങ്കര അങ്ങ് ഓവർ സോഫ്റ്റ് ആയിട്ടുള്ള സോയയായിരുന്നു. മീൽ മേക്കറും സോയ ചങ്ക്സും ഒന്നാണെന്നാണ് ഇത്രയും നാളത്തെ എൻ്റെ വിശ്വാസം. അതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിഫറൻസ് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നോർമൽ സോയ ചങ്ക്സിന് പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗിവവേയുടെ കാര്യം മറക്കേണ്ട, ഒരാൾക്കല്ല 5 പേർക്കായിരിക്കും ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. നമ്മുടെ ഐക്യ നൈഫ് ഷാർപ്പ്നർ ഉൾപ്പെടെ കുറച്ച് ഹോം ഡെക്കേഴ്സ് ഒക്കെ ആയിട്ട് ഒരു ഗിഫ്റ്റ് ഹാമ്പർ ആയിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് കാണാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് 2 ചെറിയ സവാളയുള്ളി വേണം. വലുതാണെന്നുണ്ടെങ്കിൽ ഒന്നെടുത്താലും മതിയാകും. 2 ചെറിയ തക്കാളി വേണം. വലുതാണെന്നുണ്ടെങ്കിൽ ഒന്നെടുത്താലും മതിയാകും. കൂടാതെ 1 പച്ചമുളകും 1 ചെറിയ പിടി കറിവേപ്പിലയും വേണം. ഇനി നമുക്ക് സോയ ചങ്ക്സ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ടൊരു സോസ്പാനിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ 10 മിനിറ്റ് നമുക്ക് സോയ ചങ്ക്സ് ഒന്ന് മുക്കി വെക്കാം. സോയ ചങ്ക്സിൻ്റെ ആ ഒരു സ്മെല്ല് ചിലർക്ക് ഇഷ്ടമാകാറില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. 1.5 കപ്പ് സോയ ചങ്ക്സ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് 10 മിനിറ്റ് അടച്ച് മാറ്റി വെക്കാം. ഇങ്ങനെ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുന്നതിന് പകരമായിട്ട് 2 മിനിറ്റ് ചൂടുവെള്ളത്തിലൊന്ന് കുക്ക് ചെയ്തെടുത്താലും മതിയാകും. അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊന്ന് 2 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താലും മതിയാകും. അതുപോലെ തന്നെ സോയ ചങ്ക്സ് തീരെ ഇഷ്ടമില്ലാത്തവർക്ക് ആദ്യം 1-2 വെള്ളത്തിൽ കഴുകിയതിന് ശേഷവും ഇങ്ങനെ കുതിർക്കുക അല്ലെങ്കിൽ കുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാവുന്നതാണ്. അങ്ങനെ കുക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലെ വെള്ളം ഊറ്റിക്കളയാം. എന്നിട്ട് നമുക്ക് തണുത്ത വെള്ളത്തിൽ 2-3 പ്രാവശ്യം ഇതൊന്ന് ഉലച്ച് കഴുകിയെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് അതിൻ്റെ ആ ഒരു സ്മെല്ല് പോയി കിട്ടാനായിട്ട് സഹായിക്കും. ഇപ്പോൾ 2-3 തവണ തണുത്ത വെള്ളത്തിൽ റിൻസ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കണം. ഉള്ളിലുള്ള വെള്ളമൊക്കെ നമുക്ക് പിഴിഞ്ഞ് കളയണം. എങ്കിൽ മാത്രമേ നമ്മൾ കറി ഉണ്ടാക്കുമ്പം ഫ്ലേവേഴ്സൊക്കെ ഉള്ളിലേക്ക് അബ്സോർബായി കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയെല്ലാം വളരെ എളുപ്പമാണ്. അതിനായിട്ട് നമുക്കൊരു പാൻ വേണം. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല. 2 ഹീപ്പ് ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡർ, നിറഞ്ഞ ടീസ്പൂൺ ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 നിറഞ്ഞ ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. 1/2 ടീസ്പൂണാണ് നമ്മൾ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിത്രയും നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ ഒരു നല്ലൊരു മണം വരും. അതുവരെ നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷവും കുറച്ച് നേരമോടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പാൻ്റെ ചൂടിന് പൊടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സോയ ചങ്ക്സ് സോക്ക് ചെയ്യുന്ന സമയത്ത് പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ആദ്യം എടുത്ത് സവാളയുള്ളിയും പച്ചമുളകും കറിവേപ്പിലേക്ക് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. 1.5 തക്കാളി മാത്രമേ നമ്മളിപ്പം ഇതുപോലെ അരിഞ്ഞെടുക്കുന്നുള്ളൂ. ആദ്യം നമ്മൾ 2 തക്കാളി കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചെറിയ തക്കാളിയാണ്. അപ്പോൾ നമ്മൾ സവാളയുള്ളിയും പച്ചമുളകും തക്കാളിയും കറിവേപ്പിലയും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചൂടാക്കിയ പൊടികളും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈസി ആയിട്ടുള്ള ചിക്കൻ കറി ഉണ്ടാക്കിയില്ലേ, ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ് നമ്മൾ ഇതും തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊടിയിലേക്ക് ഈ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കുഴയ്ക്കുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ നല്ലപോലെ ഉടയുന്ന രീതിയിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. തക്കാളിയും സവാളയുള്ളിയൊക്കെ ഒന്ന് കുഴഞ്ഞ് കിട്ടണം. അപ്പോൾ ഈ ഒരു താമസം മാത്രമേ ഉള്ളൂ. ഇത് ഭയങ്കര എളുപ്പമാണ്, ഈ കാണുന്നത്രയൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എന്തെളുപ്പമാണെന്ന് നോക്കി, ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞു പൊടിയൊക്കെ ചേർത്ത് കുഴച്ചു സോയ ചങ്ക്സും കൂടെ ചേർത്തിട്ടൊന്ന് ഒന്നുകൂടെ കുഴച്ചെടുത്തു, അത്രയേ ഉള്ളൂ കാര്യം. കുക്കറിലാണ് നമ്മൾ ഈ കറിയും തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് കുക്കറിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് 2 ഏലക്ക, 2 കഷ്ണം പട്ട, 2 ഗ്രാമ്പു ഇത്രയും ചേർത്ത് കൊടുക്കാം. വലിയ ഏലയ്ക്കാണെന്നുണ്ടെങ്കിൽ 1 എണ്ണം ചേർത്ത് കൊടുത്താലും മതിയാകും. തീരെ ചെറുതായതുകൊണ്ടാണ് ഞാൻ 2 എണ്ണം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, നല്ലൊരു ടേസ്റ്റാണ്. നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്നതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഫ്രഷ് ആയിട്ട് ചതച്ചെടുത്താലും മതിയാകും. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ചെറിയ തീയിൽ വെച്ച് നല്ലൊരു മണം വരുന്നതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുഴച്ചു വെച്ചിരിക്കുന്ന സോയ ചങ്ക്സും മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് കുറച്ച് ഉപ്പ് വേണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പ് നേരത്തെ ചേർത്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്കൊരു 1/2 ഗ്ലാസ് വെള്ളം കൂടി കഴുകി ചേർത്ത് കൊടുക്കാം.
ചെറിയ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ രണ്ടോ മൂന്നോ വിസിൽ നിന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇറങ്ങുന്ന ചില മീൽ മേക്കേഴ്സ് വളരെ പെട്ടെന്ന് അങ്ങ് അലുത്തു പോകുന്നതാണ്, നമ്മൾ കഴുകുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ട് വിസിൽ വെച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നാല് വിസിലൊക്കെ വെക്കുന്നത് നല്ലതായിരിക്കും. ജസ്റ്റ് ഒന്ന് ഫ്ലേവർ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അധിക നേരം കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ വിസിലൊക്കെ ഇവിടെ അടിച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ നമ്മുടെ അരമുറി തക്കാളി നേരത്തെ മാറ്റി വെച്ചതും കൂടി ഇതുപോലെ ക്യൂബ്സായിട്ടരിഞ്ഞൊന്ന് ചേർത്ത് കൊടുക്കാം. പുളി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനിവിടെ അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറിക്ക് മധുരം ഇഷ്ടമില്ലാത്തവർ അത് ചേർത്ത് കൊടുക്കണം എന്നില്ല. ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളം വറ്റിച്ച് ഒരു മസാല രീതിയിലാക്കിയെടുക്കുക. അപ്പോൾ തലേന്നൊക്കെ വെച്ചിട്ട് പിറ്റേന്ന് കഴിക്കാനായിട്ട് അസാധ്യ ടേസ്റ്റാണ്. ഇതുണ്ടാക്കിയ ഉടനെ ഞാൻ കഴിക്കില്ല, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം നമ്മൾ കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല സ്പൈസി ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അത്രയും സ്പൈസ് വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചമുളക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ചപ്പാത്തിയുടെയും പൂരിയുടെയും ഒക്കെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ പറയുക. പുതിയൊരു റെസിപ്പി വീഡിയോ അല്ലെങ്കിൽ വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.